സാരംഗി കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഫലാഫിൽ കൊണ്ടൊരു സാൻഡ്വിച്ചാണ്. ഞാനിവിടെ ഫലാഫിലിൻ്റെ റെസിപ്പിയും അതിനോടൊപ്പം അതിൽ ചേർക്കുന്ന സോസുകളുടെ റെസിപ്പി കൂടി ഞാനിതിലേക്ക് കാണിക്കുന്നുണ്ട്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഫലാഫിൽ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ വെള്ളക്കടല ഓവർനൈറ്റ് കുതിർത്ത് വെച്ചതാണ്. ഞാൻ 1 ഗ്ലാസ് കടലയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഓവർനൈറ്റ് ഒന്ന് കുതിർത്ത് വെച്ചിരിക്കണം. അത് നന്നായിട്ടൊന്ന് കുതിർന്നാൽ മാത്രമേ നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാൻ പറ്റൂ. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് ഈ 2 ഇലകളാണ്. അത് ഒന്ന് മല്ലിയിലയും ഒന്ന് പാഴ്സ്ലി ലീവ്സുമാണ്. പാഴ്സ്ലി ലീവ്സ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മല്ലിയില എടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം മിക്സിയിൽ. ആദ്യം ഞാൻ കടലയാണൊന്ന് അരച്ചെടുക്കുന്നത്. ചെറിയ തരിതരിപ്പോടു കൂടി വേണം കടല അരച്ചെടുക്കാനായിട്ട്. ഈ കടലയോടൊപ്പം ഞാൻ ഒരു സവാളയുടെ പകുതി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. പച്ചമുളകും 3 കഷ്ണം വെളുത്തുള്ളി കൂടി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് ഇതുപോലെ അരച്ചെടുക്കാം. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന പാഴ്സ്ലി ലീവ്സും മല്ലിയിലയും കൂടി നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. കടല നമ്മൾ ചെറിയ തരിതരിപ്പോട് കൂടിയാണ് അരച്ചെടുത്തത്. ഇത് പക്ഷേ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഞാൻ 2 കൈപ്പിടിയാണ് ഇലകൾ എടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് 1/2 സ്പൂൺ മുളക് പൊടിയും അതോടൊപ്പം 1/2 സ്പൂൺ മല്ലിപ്പൊടിയും 1/2 സ്പൂൺ കുരുമുളക് പൊടിയും ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ അവരവരുടെ പാകത്തിന് ചേർക്കണം കേട്ടോ. ഞാനൊരു ശകലം ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതുപോലെ അരച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന കടലയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ ഇതിനകത്തേക്ക് 1 സ്പൂൺ മൈദ മാവ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അരച്ചെടുക്കുമ്പോൾ എങ്ങനെയായാലും അതിൽ ഒരല്പം വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടാവും. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാനാണ് ഈ മാവ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനകത്തേക്ക് ഒരല്പം സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് പാകത്തിന് ഉപ്പ് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം ഞാൻ പാൻ അടുപ്പിൽ വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കൂട്ടിന്ന് അതിന്ന് ഓരോ കുഞ്ഞു ബോളുകളാക്കി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. ഇതുപോലെ കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി പോലെയാണ് ഞാനിവിടെ ഇത് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ ബാക്കി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്കിനി എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫലാഫിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിവിടെ സാൻഡ്വിച്ചിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഹമ്മൂസാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുക്കറിൽ 7 വിസിൽ കേൾപ്പിച്ച് കടല വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് വേവിച്ച കടലയാണ് കേട്ടോ. ഇതൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ കടല അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിനകത്തേക്ക് 3 കഷ്ണം വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ താഹിനി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് താഹിനി പേസ്റ്റ് എന്ന് പറയുന്നത് വെള്ള എള്ള് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്ത് ഓയിൽ ഒഴിച്ച് മിക്സിയിൽ അരച്ചെടുത്തതാണ്. പാകത്തിന് ഉപ്പും ചേർത്ത്. അതില്ലെങ്കിലും സാരമില്ല, പക്ഷേ ഹമ്മൂസിൽ അത് ചേർത്താലാണ് കുറച്ചും കൂടി ടേസ്റ്റ്. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 1 സ്പൂൺ നാരങ്ങ നീര് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം 1.5 സ്പൂൺ തൈര്. പുളിപ്പില്ലാത്ത തൈരാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം നമുക്ക് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്തതിനകത്താണ് നമ്മളിനി വേവിച്ച് വെച്ചിരിക്കുന്ന കടല കൂടി ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ ഒന്നുകൂടി അരച്ചെടുക്കണം. ഞാൻ നല്ല ക്രീം പോലെയാണ് ഇത് അരച്ചെടുക്കുന്നത്. ചെറിയ തരിതരിപ്പ് വേണമെന്നുള്ളവർക്ക് അതുപോലെ അരച്ചെടുക്കാം. ഈ സമയം ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കിക്കോളണം കേട്ടോ. എന്തെങ്കിലും ചേർക്കാനുണ്ടെങ്കിൽ അത് ചേർക്കണം. ഞാനിവിടെ അതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരല്പം ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. ശരിക്കും ഇത് തണുത്ത് കഴിക്കാനാണ് ടേസ്റ്റ് കൂടുതൽ.
അടുത്തത് നമുക്ക് മയണൈസ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/2 ഗ്ലാസ് പാലാണ് എടുത്തിരിക്കുന്നത്. എപ്പോഴും മയണൈസ് തയ്യാറാക്കുമ്പോൾ എടുക്കുന്ന പാലും ഓയിലും സെയിം അളവായിരിക്കണം, എങ്കിലേ കറക്റ്റ് കൺസിസ്റ്റൻസി അതിന് കിട്ടത്തുള്ളൂ. ഞാനിവിടെ 1/2 ഗ്ലാസ് പാലിന് അതേ അളവിൽ തന്നെ 1/2 ഗ്ലാസ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് ഞാൻ 2 കഷ്ണം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. പിന്നെ ഒരല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പാകത്തിന് ഉപ്പും. ഞാൻ പിന്നെ ഇതിനകത്തേക്ക് 1 സ്പൂൺ വിനെഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാരങ്ങാനീര് ഉള്ളവർ നാരങ്ങാനീര് ചേർത്ത് കൊടുത്താലും മതിയാവും. പുളിപ്പും മധുരവും ഉപ്പുമൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. പക്ഷേ പാല് ചേർക്കുന്നത്, പാലും ഓയിലും മാത്രം കറക്റ്റ് അളവായിരിക്കണം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതുപോലെ. ഈ സമയത്ത് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കോളണം. പുളിപ്പ് വേണം എന്നുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ പഞ്ചസാര ഞാനിപ്പോൾ കുറച്ച് കുറവുള്ളതൊക്കെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ല ക്രീമി ആയിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സാൻഡ്വിച്ച് തയ്യാറാക്കാം. ഞാനിവിടെ സാൻഡ്വിച്ച് തയ്യാറാക്കാനായിട്ട് കുബൂസാണ് എടുത്തിരിക്കുന്നത്. കുബൂസ് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. അതിനകത്ത് ഫില്ല് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് ടൊമാറ്റോയും കുക്കുംബറും ലെറ്റ്യൂസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതോടൊപ്പം കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വഴുതനങ്ങ കുറച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ തയ്യാറാക്കിയ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ആദ്യം ഞാൻ കുബൂസിനകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഹമ്മൂസാണ് പുരട്ടി കൊടുക്കുന്നത്. ഇതിനകത്ത് തേക്കേണ്ട ക്രീമൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വെജിറ്റബിളും ഇതിനകത്തേക്ക് ചേർക്കാം. എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറേശ്ശെ അതിനകത്തേക്ക് എടുത്തു വച്ചിരിക്കുന്ന ലെറ്റ്യൂസും അതുപോലെ തന്നെ കുക്കുംബറും ടൊമാറ്റോയും കൂടെയൊക്കെ കുറേശ്ശെ വെച്ച് കൊടുക്കാം. ഒരുപാട് ഇതിനകത്ത് ഫില്ല് ചെയ്യരുത്. കാര്യം ചെയ്ത് നമുക്ക് റോൾ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കുറേശ്ശെ കുറേശ്ശെ വെച്ച് കൊടുത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. ഞാൻ ഫലാഫിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് പീസാക്കിയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മയണൈസ് കൂടി വെച്ച് കൊടുത്ത് ഇതിനെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് വേണം റോൾ ചെയ്യാൻ. കാര്യം വെച്ചാൽ ഇതെല്ലാം കൂടി പുറത്തോട്ട് വരാതെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം റോൾ ചെയ്യാനായിട്ട്. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു റോൾ ചെയ്യാനായിട്ട്. പിന്നെ ഞാനിവിടെ ഫോയിൽ പേപ്പർ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതുകൊണ്ട് ഫോയിൽ പേപ്പർ എടുത്തതാണ്. വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഫോയിൽ വെച്ചിട്ട് ഇതുപോലെ ചുറ്റിയെടുത്തത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. ഞാനിതുപോലെ ബാക്കിയുള്ളത് ഇതുപോലെ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫലാഫിൽ സാൻഡ്വിച്ച് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഹമ്മൂസും മയണൈസും എല്ലാം കൂടി ചേർന്നിട്ട്. എല്ലാവരും ഇതുപോലെ ഫലാഫിൽ തയ്യാറാക്കി ഒന്ന് സാൻഡ്വിച്ച് ആക്കി ട്രൈ ചെയ്ത് നോക്കണം. സാൻഡ്വിച്ച് ആക്കിയില്ലെങ്കിൽ പോലും ഫലാഫിൽ അല്ലാതെ തന്നെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. താങ്ക്